ഹായ് മജാമാരെ, ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത് ഐഫോണിൻ്റെ 8 പ്ലസ് എന്ന് പറഞ്ഞ മോഡലാണ്. ഐഫോണിൻ്റെ അത് കുറേ റെഡ് കളറൊക്കെ വേറെ മോഡൽസിലുണ്ട്, പക്ഷേ ഈ 8 പ്ലസ്സിന് മാത്രം നല്ലൊരു സൂപ്പർ റെഡ് കളറാണ് കൊടുത്തിരിക്കുന്നത്. കാണാൻ നല്ല രസമാണ്. അപ്പോൾ ഇതിൻ്റെ കംപ്ലയിൻ്റ് ബാറ്ററി പോയി, ആൾറെഡി ബാറ്ററി മാറിയതാണ്. ചാർജ് കുത്തിക്കഴിഞ്ഞാൽ ചിലപ്പം ചാർജ് കയറുന്നതായിട്ട് കാണിച്ചിട്ട് ബൂട്ടായി ഇങ്ങനെ നിൽക്കും, ചിലപ്പോൾ ചാർജ് ഒട്ടും കയറത്തില്ല, ഒരനക്കവും കാണത്തില്ല, ചിലപ്പോൾ ഓണായി വരും, അപ്പോൾ തന്നെ ഓഫായി പോകും. അപ്പോൾ അതാണ് ഇഷ്യൂ. ഞാനും ആദ്യം ചാർജ് കുത്തിയിട്ടപ്പോൾ ഒന്ന് ലോഗോ കാണിച്ചായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഒന്നും കൂടി ഞങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി ചാർജ് കുത്തിയത്. പക്ഷേ ഇപ്പോൾ ഒരു കണക്കുമില്ല. അപ്പോൾ എന്തായാലും ബാറ്ററി തന്നെയാണ് ഇഷ്യൂ. അപ്പോൾ നമ്മൾ ബാറ്ററി ചേഞ്ച് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ മച്ചാനെ, വീഡിയോ ഇച്ചിരി ലെങ്ത് ഉണ്ടാവും, അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ തന്നെ മാക്സിമം കാണുക, എന്നാലേ ഓരോരു സ്റ്റെപ്പ് ഞങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഞാൻ ചാർജർ റിമൂവ് ചെയ്തു. അടുത്ത് ഐഫോൺ ഇളക്കാനായിട്ട് ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ താഴെ കാണുന്ന, മൊബൈലിൻ്റെ താഴെ കാണുന്ന 2 സ്ക്രൂ ഇളക്കണം. എല്ലാ ഐഫോണിനും ആ ഒരു 2 സ്ക്രൂ ഉണ്ടാവും. ഏറ്റവും താഴെ CC പോർട്ടിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് അത് ഐഫോൺ ടൂൾ ഉപയോഗിച്ച് തന്നെ ഇളക്കണം. കാരണം എന്ന് പറഞ്ഞാൽ ഐഫോണിൻ്റെ അകത്ത് ഈ 2 സ്ക്രൂ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ സ്ക്രൂ എന്തെങ്കിലും നമ്മൾ, അതായത് വേറെ എന്തെങ്കിലും ടൂൾ ഉപയോഗിച്ച് ഇളക്കാൻ ശ്രമിച്ച് ത്രെഡ് പോയി കഴിഞ്ഞാൽ പിന്നെ മെനക്കെടേണ്ടി വരും, ഇളക്കാൻ വലിയ പാടാണ്. അതുകൊണ്ട് ഐഫോൺ ടൂൾ തന്നെ യൂസ് ചെയ്യുക. അതുപോലെ തന്നെ ഏത് സ്ക്രൂ ഇളക്കിയാലും നമ്മൾ കറക്റ്റായിട്ട് പോയിൻ്റ് വെച്ചതിന് ശേഷം ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ട് വേണം കറക്കാനായിട്ട്. അങ്ങനെ നിങ്ങൾ എന്താ പറയുക, ചുമ്മാ മുകളിൽ വെച്ചിട്ട് ഇങ്ങനെ കറക്കി കഴിഞ്ഞാൽ ത്രെഡ് പോകും. ഒരുപാട് പേര് അങ്ങനെ പറഞ്ഞിട്ടുണ്ട് ഐഫോണിൻ്റെ സ്ക്രൂ ത്രെഡ് പോയി കഴിഞ്ഞാൽ വലിയ മെനക്കെടാണെന്ന്. അതുകൊണ്ട് കറക്റ്റായിട്ട് ഇളക്കുക. ഏത് സ്ക്രൂ ഇളക്കിയാലും ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ട് വേണം നമുക്ക് കറക്കിയെടുക്കാനായിട്ട്. ഇപ്പോൾ ഞാനിവിടെ 2 സ്ക്രൂ ഇളക്കി മാറ്റിയിട്ടുണ്ട്. ഇത് ആൾറെഡി ഇളക്കി പിരുത്തിട്ടുണ്ട്. എന്നെ സംബന്ധിച്ചോളം ഇത് കണ്ടു കഴിഞ്ഞാൽ ഇളക്കി പിരുന്ന ഒരു മൊബൈലാണ്. ഇത് സെക്കൻഡ് ഹാൻഡ് വാങ്ങിച്ചത്, 10-15 ദിവസമേ ആയുള്ളെന്നാണ് പറഞ്ഞത് ഇതിൻ്റെ കസ്റ്റമർ. കസ്റ്റമർ മാത്രമല്ല നമ്മുടെ ഒരു ബ്രോയാണ് ഇപ്പം. ഓക്കെ, അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ഇളക്കി പിരുത്ത സെറ്റാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ഉദാഹരണം കാണിക്കാം. അപ്പോൾ ഞാനിത് ഇളക്കാൻ പോകുന്നത് ബ്ലേഡ് വെച്ചാണ്. നോക്കണം, ഒരു ബ്ലേഡ് ജസ്റ്റ് ഒന്ന് കയറ്റിയിട്ട് പൊക്കുകയാണ്. അപ്പം എത്രത്തോളം ഈ മൊബൈൽ ഇളക്കി ഇളക്കി പിരുത്തിട്ടുണ്ടെങ്കിൽ ഇത്രയും സിമ്പിളായിട്ട് ഇത് വരും നോക്കുക. ബ്ലേഡ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് മുകളിലോട്ട് പൊക്കുകയാണ്. ഉണ്ടോ, ഓ തെന്നിപ്പോയി. അപ്പം ബ്ലേഡ് വെച്ചതിനെ ഞാൻ മുകളിലോട്ട് പൊക്കുകയാണ്. അതാണ്ടേ കയറി വരുന്നുണ്ടോ. സാധാരണ നമ്മൾ ടൂൾ ഉപയോഗിക്കണം ഐഫോണിൻ്റെ എന്ന് പറയുമ്പം ഇച്ചിരി ഒരു ഇളക്കിയതാണെങ്കിലും ഇച്ചിരി ഒരു പിടുത്തം ഉണ്ടാവും. ഇത് നോക്കിയേ, ചുമ്മാ കൂളായിട്ട് മുകളിൽ നിന്നങ്ങ് ഇളകി വരികയാണിതോ. അടുത്തിപ്പോൾ ഞാൻ നഖം വെച്ച് തന്നെ ഒന്ന് കറക്കുകയാണ്. ഐഫോണിൻ്റെ ഡിസ്പ്ലേ ഇളക്കുമ്പോൾ നമ്മൾ നമ്മൾ കൂടുതലും നമ്മുടെ സ്റ്റീൽ ഓപ്പണറാണ് യൂസ് ചെയ്യുന്നത്. ഇവിടെ അതിൻ്റെ ആവശ്യമൊന്നും വന്നില്ല, വളരെ നൈസായിട്ട് തന്നെ ഇളകി വന്നു. അതേപോലെ ഈ 8 പ്ലസ് എന്ന് പറയുന്നത് റൈറ്റ് സൈഡിലാണ് സ്ട്രിപ്പ് വരുന്നത്, ഡിസ്പ്ലേ സ്ട്രിപ്പ് വരുന്ന റൈറ്റ് സൈഡിലാണ്. അത് നമ്മളിപ്പം ഇളക്കുന്നെങ്കിൽ റൈറ്റ് സൈഡിലോട്ട് വേണം ഡിസ്പ്ലേ ഇങ്ങനെ മറിക്കാനായിട്ട്. ഓക്കെ, ഇളകിയിട്ടുണ്ട്. ആണ്ടോ, റൈറ്റ് സൈഡിലാണ് നമ്മൾ ഡിസ്പ്ലേ സ്ട്രിപ്പ് കാണുന്നത്. അപ്പോൾ നമ്മൾ 8 പ്ലസ് ഇളക്കാൻ നേരത്ത് ലെഫ്റ്റ് സൈഡിൽ ഇരുന്നും ഡിസ്പ്ലേ റൈറ്റ് സൈഡിലോട്ട് പൊക്കി മാറ്റുക. ഓക്കെ, ഇവിടെ ബാറ്ററി മാറ്റിയിട്ടുണ്ട്. അബ്രോ പറഞ്ഞ പോലെ തന്നെ സെറ്റ് ഫുള്ളും ഇളക്കിയിട്ടുണ്ട് മച്ചാൻ, ഇളക്കി പണിഞ്ഞ ഒരു സെറ്റ് തന്നെയാണ്. ഡിസ്പ്ലേയും മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഞാനിത് പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ അകത്ത് ഫുള്ള് ഏകദേശം ഇപ്പോൾ കാണും, നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം ഇത് ഫുള്ള് ഒരുവിധം സർവീസ് ചെയ്ത സെറ്റാണ്. ഈ ബ്രോ സെക്കൻഡ് ഹാൻഡ് വാങ്ങിച്ചതാണ് ഈ ഫോണ്. അപ്പോൾ ഐഫോൺ വാങ്ങിക്കുന്നവർക്ക് വേണ്ടി പറയുകയാണ്, നിങ്ങൾ മാക്സിമം ഫ്രഷ് ഐഫോൺ തന്നെ വാങ്ങിക്കുക, അതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. ഇപ്പോൾ ഈ ബ്രോ വാങ്ങിച്ചത് ഐഫോൺ ഒരുപാട് ആഗ്രഹിച്ച് പോയി വാങ്ങിച്ചതാണ്. അപ്പം നല്ല ഫോണാണ്, കംപ്ലൈൻ്റ് ഒന്നുമില്ല, ഇളക്കൊന്നും പണിഞ്ഞിട്ടില്ലെന്നാണ് ആ ബ്രോ എടുത്ത് പറഞ്ഞതെന്നാണ് ബ്രോ പറയുന്നത്. പക്ഷേ ഇത് ഫുള്ള് പണിഞ്ഞതാണെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ. അപ്പോൾ ഐഫോൺ മേടിക്കാൻ ആഗ്രഹിക്കുന്ന മച്ചാമാർ, നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നെങ്കിൽ നിങ്ങൾ ഒരിക്കലും പോയി സെക്കൻഡ് ഹാൻഡ് ഐഫോൺ വാങ്ങിക്കാൻ നിൽക്കരുത്. ഇല്ലെങ്കിൽ വാറൻറ്റിയോടുകൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ വാങ്ങിക്കുക. ഇളക്കാത്ത സെറ്റാണോ എന്ന് പ്രത്യേകം ശ്രദ്ധിച്ച് മേടിക്കുക. അതുപോലെ ഐഫോൺ ചെക്ക് ചെയ്യാൻ കുറേ രീതിയുണ്ട്, അത് ഞാൻ അടുത്ത വീഡിയോയിൽ പറഞ്ഞു തരാം. കാരണം ഈ ഒരു ബ്രോയ്ക്ക് ഒരു അബദ്ധം പറ്റിയെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പം അതുകൊണ്ട് ഞാൻ ഐഫോൺ വാങ്ങിക്കുമ്പോൾ എന്തൊക്കെ നമ്മൾ നോക്കണം എന്നുള്ളത് ഒരു സെപ്പറേറ്റ് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം. ഐഫോൺ വാങ്ങിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ മച്ചാനെ, ഞങ്ങൾക്ക് പുതിയത് വാങ്ങിക്കാനുള്ള കാശില്ല, സെക്കൻഡ് ഹാൻഡല്ലേ വാങ്ങിക്കാൻ പറ്റൂ, ആഗ്രഹമുള്ളതുകൊണ്ടാണ് എന്ന് പറഞ്ഞ് പോകുന്നെങ്കിൽ നിങ്ങൾ ആ സെക്കൻഡ് ഹാൻഡ് വാങ്ങിക്കുന്ന പൈസ ചേർത്ത് വെച്ചിട്ട് നിങ്ങൾ പുതിയത് വാങ്ങിക്കാൻ മാക്സിമം ശ്രമിക്കുക. ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ കൺഫേമായിട്ടും അത് ഇളക്കിയിട്ടില്ല പണിഞ്ഞിട്ടില്ല എന്നുള്ള ഉറപ്പുണ്ടെങ്കിൽ മാത്രം വാങ്ങിക്കുക. ഞാൻ ഐഫോൺ ചെക്കിംഗ് വീഡിയോ ഞാൻ ഫുള്ളായിട്ട് ഒരെണ്ണം അപ്ലോഡ് ചെയ്യാം. അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്ന മച്ചാന്മാർ, നിങ്ങൾക്ക് ഐഫോൺ എങ്ങനെയൊക്കെ ചെക്ക് ചെയ്യാം എന്നുള്ളത് അറിയാമെന്നുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ ഇടാൻ മറക്കല്ലേ. അറിയാത്ത പല മച്ചാന്മാർക്കും അതൊരു സഹായമാവും. അപ്പോൾ എന്തായാലും ഞാനിവിടെ
സെൽഫി ക്യാമറയുടെയും ഇയർ പീസിൻ്റെയും സ്ട്രിപ്പ് മുകളിലുണ്ട്. അത് ഞാൻ ഇളക്കി വിടുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഡിസ്പ്ലേ സെപ്പറേറ്റ് മാറ്റിയിട്ടുണ്ട്. ഈ ഫോണ് ബാറ്ററി മാത്രമല്ല ഡിസ്പ്ലേയും മാറിയിട്ടുണ്ട്. പക്ഷേ പാവം ആ ബ്രോയ്ക്ക് അറിയില്ലായിരുന്നു. ഓക്കെ, ഇപ്പോൾ നമ്മൾ ബാറ്ററി മാറ്റാൻ പോവാണ്. ബാറ്ററി ഇത് ഓൾറെഡി മാറ്റിയതായതുകൊണ്ട് അവർ ഗം സ്റ്റിക്കർ വെച്ചിട്ടുണ്ട് ഇതിൽ. പക്ഷേ നമ്മുടെ ആ കമ്പനി ഗം സ്റ്റിക്കറിൻ്റെ അത്രയും ഒരു പെർഫോമൻസ് അല്ലെങ്കിൽ അത്രയും ഒരു പിടിത്തം അത്രയും ഒരു ക്വാളിറ്റി ഉണ്ടോ എന്ന് വെച്ചാൽ ഒരിക്കലും കാണില്ല ഈ ഗം സ്റ്റിക്കറിന്. ഞാൻ ഈ ഗം സ്റ്റിക്കർ യൂസ് ചെയ്യാറില്ല. ഞാൻ ഡബിൾ സൈഡ് ടേപ്പ് മാത്രമേ യൂസ് ചെയ്യൂ. അപ്പോൾ ഞാൻ ആദ്യമേ ഈ ഒരു സ്റ്റിക്കർ ഒന്ന് ജസ്റ്റ് ഇളക്കി നോക്കാൻ വരുന്നു. ഒന്ന് വരത്തില്ല, കൺഫേമാണ്. പക്ഷെ എന്നാലും ഒന്ന് ശ്രമിച്ച് നോക്കുകയാണ്. ഇല്ല, വരൂല്ല എന്നാണ് തോന്നുന്നത്. വരത്തില്ല വെച്ചാൽ അത് കട്ടായി പോകുന്നുണ്ട്. ഇതിന് ഇത് വളരെ നൈസാണ്, വളരെ നൈസായ ഒരു ഗം സ്റ്റിക്കറാണ്. ഇത് ഇങ്ങനെ പിടിച്ച് വലിക്കാനുള്ള ഒരു ഇതൊന്നും കിട്ടൂല. പക്ഷേ ഈ ബാറ്ററി ഇളക്കിയിട്ട് ഉള്ളിൽ ഇച്ചിരി എന്താ പറയുക, വീതി ഉണ്ടെങ്കിൽ ഇളകി വരും. ഇനിയിപ്പോൾ ഈ ബാറ്ററി ഞാൻ തിക്കി എടുക്കാൻ പോവാണ്. ഒരു പ്ലാസ്റ്റിക് ഓപ്പണർ എടുത്തിട്ട് സൈഡിൽ നിന്ന് ജസ്റ്റ് ഒന്ന് തിക്കി കഴിഞ്ഞാൽ വരും. രണ്ടാമത് വെച്ച ബാറ്ററി അല്ലേ, അപ്പം വലിയ പിടുത്തമൊന്നും കാണില്ല. ഓക്കെ, ഇളകി വരുന്നുണ്ട്. തിക്കി അങ്ങ് എടുത്തു. ബാക്ക് സൈഡ് ഹീറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇച്ചിരി എളുപ്പമാണ്, പക്ഷേ അതിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ടാണ് ഞാൻ ഹീറ്റ് കൊടുക്കാത്തത്. അപ്പോൾ നമ്മൾ ആ ബാറ്ററി ഇളക്കിയിട്ടുണ്ട്. ഇനി അടുത്ത് ഇവിടെ ഇരിക്കുന്ന ഗം സ്റ്റിക്കർ ഇളക്കാം. ഇപ്പം നോക്കുകയാണെങ്കിൽ വലിച്ചാൽ വരും. അതാണ്ടോ വലിച്ചപ്പോൾ അതുകൊണ്ടോ വന്ന്. വലിയ ഇതൊന്നുമില്ല, വലിയ പിടുത്തമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് വലിച്ചു കഴിഞ്ഞപ്പോൾ വന്നു അത്. ഇവിടെ ഇച്ചിരി പാടുപെടുന്നു കേട്ടോ. അത് നല്ല ഇത്. ഈ സ്റ്റിക്കർ എന്ന് പറഞ്ഞാൽ ചുളുങ്ങിക്കഴിഞ്ഞാൽ വലിയ പാടം ഇളക്കിയെടുക്കാനായിട്ട്. അതുകൊണ്ടാണ് ഇത് ഒട്ടിക്കാൻ നേരത്ത് ചുളുക്കൊന്നും വരാതെ കറക്റ്റായിട്ട് ഒട്ടിക്കണം. എന്നാൽ മാത്രമേ അത് കറക്റ്റായിട്ട് എന്താ പറയുക, ആ പിടിത്തത്തോടെ നിൽക്കത്തുള്ളൂ. ചുളുങ്ങിയാൽ ഭയങ്കര മെനക്കേടാണ്. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്നിങ്ങനെ വലിച്ച് ഇളക്കി കഴിഞ്ഞാൽ വരും. അതുപോലെ കുറേ മച്ചാന്മാർക്ക് ഐഫോൺ ഇളക്കാൻ വലിയ പാടെന്നുള്ളൊരു മൈൻഡുണ്ട്. ഐഫോൺ അയ്യോ അത് ഞാൻ ചെയ്യുമോ എന്നുള്ളൊരു മൈൻഡുണ്ട്. മച്ചാനെ ഏറ്റവും എളുപ്പം എന്ന് പറഞ്ഞാൽ ഐഫോൺ ഇളക്കുന്നതാണ്. ഐഫോൺ ബോർഡ് വർക്ക് ചെയ്യുമ്പോഴാണ് ഇച്ചിരി മെനക്കേട് നമുക്ക്. എന്ന് പറഞ്ഞാൽ സ്പേസ് ഉണ്ടാവില്ല. ഒരു എന്താ പറയുക, ഒരു കമ്പോണൻസിനും ഇനിയൊരു കമ്പോണൻറ്റിനും ഇടയ്ക്ക് വലിയ സ്പേസ് ഉണ്ടല്ലോ. ആൻഡ്രോയിഡ് ആണെങ്കിൽ നമുക്ക് വലിയ ബോർഡാണ്, അതിൻ്റെ അകത്ത് കുറേ സ്പേസ് ഉണ്ട്, നമുക്ക് സമാധാനമായിട്ട് വർക്ക് ചെയ്യാം, കൂളായിട്ട് ചെയ്യാം. പക്ഷേ ഐഫോണിൻ്റെ ബോർഡ് വർക്ക് എന്ന് പറയുന്നത് വല്ലാത്ത പാടാണ് വെച്ചാൽ. തൊട്ടടുത്തടുത്തടുത്തടുത്തായിരിക്കും കമ്പോണൻസ് എല്ലാം. അപ്പോൾ വലിയ റിസ്ക്കാണ്. അല്ലാതെ ഈ ഐഫോൺ ഇളക്കുക, ഇതുപോലെ ഡിസ്പ്ലേ ചേഞ്ചിങ്ങോ ബാറ്ററി ചേഞ്ചിങ്ങോ എന്താ പറയുക, അല്ലാതെ വേറെ ഇഷ്യൂസ് ബോർഡ് ഒഴിച്ച് ബാക്കി എല്ലാ കാര്യങ്ങളും നമുക്ക് വളരെ സിമ്പിളാണ്. എല്ലാ സ്ക്രൂവും നമ്മൾ ഇളക്കുന്ന കാര്യങ്ങൾ ഓരോന്നും ഓർത്ത് വെച്ചിരുന്നാൽ മതി എങ്ങനെയാ സെറ്റ് ചെയ്യണമെന്നുള്ളത്. അല്ലാതെ വേറെ ഒരു പ്രത്യേകം എന്താ പറയുക, വലിയ പാടാണ് എന്ന് പറയാൻ വേണ്ടിയിട്ടൊന്നും ഐഫോണിൻ്റെ അകത്തില്ല. അപ്പോൾ ഞാൻ ഗം സ്റ്റിക്കറിൻ്റെ അവസാനത്തെ പീസാണ് വലിച്ചെടുക്കേണ്ടെങ്കിൽ. നാല് പീസായിട്ടാണ് അവർ കട്ട് ചെയ്ത് ഒട്ടിച്ചിരുന്നത്. സംഭവം ഇങ്ങനെ സിമ്പിളാണ്, ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാണ്ടോ വരുന്നുണ്ടോ, അത്രയേ ഉള്ളൂ. ഞാനെന്തായാലും ഈ സ്റ്റിക്കർ യൂസ് ചെയ്യാറില്ല. ഞാൻ വാങ്ങിച്ച ബാറ്ററിയിലും തന്നിട്ടുണ്ട് അവർ, പക്ഷേ ഞാനത് യൂസ് ചെയ്യാറില്ല. ഞാൻ ഡബിൾ സൈഡ് ടേപ്പ് മാത്രമേ യൂസ് ചെയ്യൂ. ഇവിടെ എല്ലാം ഒരു എന്താ പറയുക, ഒരു ബെൻഡ്, ഒരു ചളുക്കൊക്കെ ഉണ്ട് ഇതിൻ്റെ അകത്ത്, ഈ സ്റ്റീൽ പ്ലേറ്റിൻ്റെ. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം ഈ ഫ്രെയിമിൻ്റെ അകത്ത് ഒരു ചളുക്കൊക്കെ ഉണ്ട്, കുത്തൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ അതെല്ലാം അവിടെ നിൽക്കട്ടെ, എന്തായാലും വാങ്ങിച്ചു പോയി, ഇനിയിപ്പം ക്ലിയർ ചെയ്ത് എടുക്കാനേ പറ്റത്തുള്ളൂ. ഓക്കെ മച്ചാൻ, അപ്പോൾ നമ്മുടെ ബാറ്ററി ഇതാണ്. ഇപ്പോൾ ഒരുപാട് പേർക്ക് വരുന്ന ഒരു സംശയം എന്ന് പറഞ്ഞാൽ, ഏത് ബ്രാൻഡ് ബാറ്ററിയാണ് ബ്രോ നല്ലതെന്ന് ഒരുപാട് പേർ കമൻറ്റിലും ചോദിക്കുന്നുണ്ട്, ഏത് ബാറ്ററിയാണ് നല്ലതെന്ന്. അപ്പോൾ ഞാൻ പറയുന്നതെന്ന് പറഞ്ഞാൽ, ആൻഡ്രോയിഡ് ആയിക്കോട്ടെ ഐഫോൺ ആയിക്കോട്ടെ, നമ്മൾ കുറേ ബ്രാൻഡ്സ് ബാറ്ററികൾ വാങ്ങിക്കും, വാങ്ങിച്ച് മാറിക്കൊടുക്കാറുണ്ട്. അങ്ങനെ മാറിക്കൊടുക്കാൻ നേരത്ത് നമ്മൾ ഓരോരോ കസ്റ്റമറിന് കൊടുക്കുമ്പോഴും നമ്മൾ അവർ പറയുന്നതും കൂടി കേൾക്കണം, അവരെ റിവ്യൂ എടുക്കണം. എങ്ങനെയാന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു ബാറ്ററി മാറിക്കൊടുത്ത് അടുത്ത് ആ കസ്റ്റമർ നമ്മുടെ തന്നെ വരും. അപ്പോൾ അങ്ങനെ വരാൻ നേരത്തെ ഒരു ബാറ്ററി എങ്ങനെ ഉണ്ടെന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും മോനെ കൊള്ളാം. അപ്പോൾ ചിലർ പറയും കൊള്ളത്തിലിടെ ഒട്ടും ചാർജ് നിൽക്കുന്നില്ല എന്ന്, ചിലർ പറയും നല്ലോണം ചാർജ് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ അത് നമ്മൾ നോട്ട് ചെയ്ത് വെക്കണം. അപ്പോൾ നമ്മൾ ഇവിടെ ഇവർക്ക് ഏത് ബ്രാൻഡ് ബാറ്ററിയാണ് ഇട്ട് കൊടുത്തത് അത് മാർക്ക് ചെയ്ത് വെക്കുക. അതേപോലെ ഇപ്പോൾ നമ്മളൊരു ബാറ്ററി കൊള്ളത്തിലിടെ ഒട്ടും ചാർജ് നിൽക്കുന്നില്ല, എന്തൊരു ബാറ്ററിയാണ് തന്നേന്ന് പറയുന്ന അങ്ങനെ കുറേ കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പം അതെല്ലാം നമ്മളിങ്ങനെ കുറിച്ച് കുറിച്ച് വയ്ക്കുക, ഏത് ബ്രാൻഡ് ബാറ്ററിയാണ് നമ്മൾ കൊടുത്തത്, അത് അവരുടെ റിവ്യൂ എന്താണെന്നുള്ളത് എഴുതി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായ ഒരു ബ്രാൻഡ് കിട്ടും ഉറപ്പായും. ഞാൻ അങ്ങനെയാണ് കുറേ കസ്റ്റമറിന് മാറിക്കൊടുത്ത് വരുന്ന ഇഷ്യൂസ്, അവർ പറയുന്ന കാരണങ്ങളെല്ലാം ഞാൻ എഴുതി വയ്ക്കും. അങ്ങനെ ഞാൻ എഴുതി വെച്ച് വെച്ചാണ് ഒരു ബ്രാൻഡിൻ്റെ ബാറ്ററി എടുക്കുന്നത്. ആ ബ്രാൻഡ് തന്നെ ചിലപ്പോൾ ഞാൻ വേറെ ഏതെങ്കിലും മോഡലിന് മാറി കൊടുക്കാൻ നേരത്ത് ആ കസ്റ്റമർ വന്നിട്ട് ആ ബാറ്ററി കൊള്ളത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഞാൻ അതും നോട്ട് ചെയ്ത് വയ്ക്കും. അപ്പോൾ ഇന്ന മോഡലിന് ഇന്ന ബ്രാൻഡിൻ്റെ ബാറ്ററി എടുത്തു കഴിഞ്ഞാൽ അത് കൊള്ളൂല എന്നുള്ളത് ഞാൻ ഫിക്സ് ചെയ്യും. അങ്ങനെയാണ് ഞാൻ ചേഞ്ച് ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ ഒരു ബ്രാൻഡിൻ്റെ ബാറ്ററി രണ്ട് മൂന്ന് മോഡൽസിന് നല്ലതായിരിക്കും. കസ്റ്റമർ പറയും നല്ല ബാറ്ററിയാണ് നല്ല ബാറ്ററിയാണെന്ന്. പക്ഷേ വേറെ രണ്ട് മോഡലിന് എടുക്കുമ്പോഴോ അത് ചാർജ് നിൽക്കത്തില്ല എന്ന് പറയും. അപ്പോൾ അങ്ങനെയൊക്കെ ഇഷ്യൂ വരും. അപ്പോൾ ഇന്ന മോഡൽസിന് ഇന്ന ബ്രാൻഡ് എടുക്കരുത്, ഇന്ന മോഡൽസിന് ഇന്ന ബ്രാൻഡ് എടുക്കണം. അപ്പോൾ ഇത് ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായിക്കണം. ആ ഒരു രീതിയിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായും നല്ലൊരു ബാറ്ററി തന്നെ കസ്റ്റമറിന് ഇട്ട് കൊടുക്കാൻ പറ്റും. ഓക്കെ മച്ചാൻ. അതേപോലെ ബാറ്ററി ചെക്ക് ചെയ്യുമ്പോൾ കുറച്ച് ചാർജ് കുത്തിയിടണം. ചിലരും ബാറ്ററി മാറിയിട്ട് ഉടനെ കൊടുത്ത് വിട്ട് കളയും. ഞാനിപ്പോൾ ചാർജ് കുത്തിയിട്ടായിരുന്നു, 71 ആയിട്ടുണ്ട്. നിങ്ങൾ ബാറ്ററി മാറാൻ നേരത്ത് ചാർജ് കുത്തിയിട്ട് അത് ഒരുവിധം ഒരു 80% അല്ലെങ്കിൽ 70% ആക്കിയിട്ട് അതിനുശേഷം അത് ജസ്റ്റ് ഒന്ന് യൂസ് ചെയ്ത് നോക്കുക, അല്ലെങ്കിൽ ചുമ്മാ ഇങ്ങനെ വെച്ചിരുന്ന് നോക്കുക ഡിസ്ചാർജ് ആവുന്നുണ്ടോ എന്ന് നോക്കുക. അപ്പം ഡിസ്ചാർജ് അങ്ങനെ വരുന്നുണ്ടെങ്കിൽ ഫോണിൻ്റെ അകത്ത് വല്ല ഇഷ്യൂ ഉണ്ടോ എന്ന് നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അതേപോലെ ബാറ്ററിയുടെ ആണോ എന്നും കണ്ടുപിടിക്കാൻ പറ്റും. അതേപോലെ തന്നെ ചാർജ് കയറുന്ന ടൈമിങ്ങും നിങ്ങളൊന്ന് ചെക്ക് ചെയ്യണം. ഇതെല്ലാം ചെക്ക് ചെയ്തിട്ട് വേണം കസ്റ്റമറെ കൊടുക്കാനായിട്ട്. കൊടുത്ത് വിട്ടിട്ട് പിന്നീട് കസ്റ്റമർ ഇഷ്യൂ ആയിട്ട് വന്നു കഴിഞ്ഞാൽ അത് നമുക്കൊരു മൈനസ് ആയിരിക്കും. അതുകൊണ്ട് ആദ്യമേ നമ്മൾ ചെക്ക് ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത് ക്ലിയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് എപ്പോഴും നമുക്കൊരു പ്ലസ് ആയിട്ട് തന്നെ നിൽക്കും. ഓക്കെ മച്ചാനെ. അപ്പോൾ ഞാൻ ബാറ്ററി ചെക്ക് ചെയ്ത് കഴിഞ്ഞു. ഡിസ്ചാർജ് ഞാനിവിടെ കാണിച്ചിട്ടില്ല. നിങ്ങൾ ചെയ്യാൻ നേരത്തെ ഡിസ്ചാർജും കൂടി നോക്കുക, നോക്കിയിട്ട് വേണം കൊടുക്കാനായിട്ട്. ഓക്കെ, ഞാൻ ഡിസ്പ്ലേ ഇളക്കിയിട്ട് ഇപ്പോൾ ഇനി ഫുള്ള് സെറ്റ് ചെയ്യാൻ പോവാണ്. അതിന് ബാറ്ററി സെറ്റ് ചെയ്യാനായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡബിൾ സൈഡ് ടാപ്പാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഞാൻ എപ്പോഴും എല്ലാ മോഡൽസിനും ഡബിൾ സൈഡ് ടേപ്പ് മാത്രമേ യൂസ് ചെയ്യൂ. അപ്പോൾ ഇവിടെയും ഞാൻ ഡബിൾ സൈഡ് ടേപ്പാണ് ഒട്ടിക്കാൻ പോകുന്നത്. ഈ ബാറ്ററിയുടെ കൂടെയും ഒരു ഗം സ്റ്റിക്കർ തന്നിട്ടുണ്ട്, അതിപ്പോൾ ഞാൻ കാണിച്ചു തരാം. അതുപോലെ തന്നെ ഞാൻ ഡബിൾ സൈഡ് ടേപ്പ് യൂസ് ചെയ്യത്തുള്ളതെന്നേ പറഞ്ഞിട്ടുള്ളൂ. നിങ്ങൾക്ക് ഏതാണ് ബെറ്റർ എന്ന് തോന്നുന്നത് അതന്നെ ചെയ്യുക. എനിക്കിതിനോട് താല്പര്യമില്ല. അതാണ്ടോ ഇതാണ് സാധനം, ഇത് കട്ട് ചെയ്ത് വേണമെങ്കിൽ അപ്പുറത്ത് രണ്ട് ഇപ്പുറത്ത് രണ്ട് വയ്ക്കാം, അതുപോലെയായിരുന്നു അവരും വെച്ചിരുന്നത്. പക്ഷേ എനിക്കിതിൻ്റെ അകത്ത് താല്പര്യമില്ല. സോ ഞാനിപ്പോൾ ഞങ്ങൾക്ക് വേണ്ടി കാണിച്ചെന്നേ ഉള്ളൂ. ഞാൻ ഡബിൾ സൈഡ് ടേപ്പ് തന്നെ ഒട്ടിക്കാൻ പോവുകയാണ്. അതുപോലെ തന്നെ നമ്മൾ മൊബൈലിൻ്റെ ബാറ്ററി മാറാൻ നേരത്ത് ശ്രദ്ധിക്കേണ്ട കുറച്ച് പോയിൻറ്സ് ഉണ്ട്. അതെന്തൊക്കെയാണെന്ന് പറയാം. ഒന്ന്, മൊബൈലിൻ്റെ അകത്ത് ബോർഡ് ഷോർട്ട് ഉണ്ടോ എന്ന് നോക്കുക. മൊബൈൽ മദർ ബോർഡിൽ ഷോർട്ട് ഉണ്ടോ എന്ന് നോക്കുക. അത് കഴിഞ്ഞ് നമ്മൾ മാറുന്ന ബാറ്ററി, നമ്മൾ മാറുന്ന ബാറ്ററിയുടെ ചാർജിങ് ടൈം നോക്കുക. അതായത് ഇപ്പോൾ ഒരു ഏകദേശം അറിയാം, ഞങ്ങളൊരു ഒരു 5% ഇപ്പോൾ ഒരു 30%ലാണ് ഞങ്ങളൊരു ബാറ്ററി മാറിയിരിക്കുന്നത്. ആൾറെഡി അതിൻ്റെ അകത്ത് 30% ഉണ്ട്. അപ്പോൾ ഞങ്ങളൊരു 5% ആവുന്ന ടൈമിംഗ് കാൽക്കുലേറ്റ് ചെയ്യുക. നിങ്ങൾ ചാർജ് കുത്തിയിട്ടിട്ട് 5 മിനിറ്റിനകത്ത് എത്ര പെർസെൻറ്റേജ് കയറുന്നു, അല്ലെങ്കിൽ 1 മിനിറ്റ് വെച്ച് എത്ര പെർസെൻറ്റേജ് കയറുന്നു എന്നുള്ളത് കാൽക്കുലേറ്റ് ചെയ്യുക. അപ്പോൾ ഞങ്ങൾക്ക് കസ്റ്റമറുടെ അടുത്ത് കറക്റ്റായിട്ട് പറയാൻ പറ്റും എത്ര മണിക്കൂർ കുത്തിയിട്ടാൽ മതി എന്നുള്ളത്. അടുത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഇനിയൊരു കാര്യം, ചാർജ് ആക്കിയതിന് ശേഷം കുറച്ചൊരു 50% 60% ആക്കിയിട്ട് നമ്മൾ ഡിസ്ചാർജിങ് ഒന്ന് ചെക്ക് ചെയ്യണം. ഡിസ്ചാർജ് അതായത് ചുമ്മാ ഇങ്ങനെ വെച്ച് നോക്കുക ചാർജ് കുറയുന്നുണ്ടോ ഓട്ടോമാറ്റിക്കും നോക്കുക. അപ്പം ബോർഡ് ലീക്കേജ് ഉണ്ടെങ്കിലും ചാർജ് ഇങ്ങനെ കുറഞ്ഞ് വരും. അപ്പം നമ്മൾ ബാറ്ററി മാറി കൊടുക്കാൻ നേരത്ത് കസ്റ്റമറുടെ അടുത്ത് പറയാം തെളിച്ച് ഇന്നപോലെ ബോർഡിൻ്റെ അകത്ത് ഇഷ്യൂ ഉണ്ട് ചാർജ് കുറയാനുള്ള ചാൻസ് ഉണ്ടെന്ന്. ഇതൊന്നും പറയാതെ നമ്മൾ ബാറ്ററി മാറി കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ ലാസ്റ്റ് ബാറ്ററിക്ക് കംപ്ലയിൻ്റ് ഇല്ലെങ്കിലും കസ്റ്റമർ നമ്മുടെ അടുത്ത് വന്ന് പറയും ബാറ്ററി കംപ്ലയിൻ്റ് ആണ് എന്ന് പറയും. അപ്പോൾ ആ ഒരു ഇഷ്യൂസ് ഒന്നും വരാതിരിക്കണമെങ്കിൽ നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ, ഒരു ബാറ്ററി മാറാൻ നേരത്ത് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ, ഡിസ്ചാർജ് നോക്കുക, അതേപോലെ തന്നെ യൂസ് ചെയ്യുമ്പോൾ എങ്ങനെ ചാർജ് പോകുന്നു നോക്കുക, ബോർഡിൻ്റെ അകത്ത് ഷോർട്ട് ഉണ്ടോ എന്ന് നോക്കുക, ലീക്കേജ് ഉണ്ടെന്നുണ്ടെങ്കിൽ ബാറ്ററിയുടെ കംപ്ലയിൻ്റ് ആവത്തില്ല, ബോർഡ് എന്താ പറയുക ലീക്കേജ് ഉള്ളതാണെന്ന് കസ്റ്റമറുടെ അടുത്ത് പറയാൻ പറ്റും. അപ്പോൾ അവർക്കൊരു നമ്മൾ ക്ലാരിഫിക്കേഷൻ കൊടുത്തിട്ട് ബാറ്ററി മാറി കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് വേറെ ഇഷ്യൂസ് ഒന്നുമില്ല. അല്ലാതെ നമ്മൾ ബാറ്ററി മാറാൻ വന്നു, പെട്ടെന്ന് കയറി ഒരു ബാറ്ററി മാറ്റി ഓണായി, കൈ കൊടുത്ത് വിട്ടാൽ അവർ കൊണ്ടുപോയി യൂസ് ചെയ്യും, ചിലപ്പോൾ ലീക്കേജ് ഉള്ള ഒരു ബോർഡാണെങ്കിൽ അത് ഫുള്ള് ഡ്രൈ ആയിപ്പോകും, പിന്നെ തിരിച്ച് ചാർജ് കുത്തിയാൽ ഓണായി വരാൻ വലിയ പാടായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ഇഷ്യൂ വരുമ്പോൾ നമ്മുടെ അടുത്ത് വന്നിട്ട് നമ്മൾ ചെയ്ത വർക്കിൻ്റെ പുറത്ത് അവർക്കൊരു എന്താ പറയുക മൈനസ് ഉണ്ടാവും. സോ കസ്റ്റമർ വരാൻ നേരത്ത് നിങ്ങൾ പുതിയതായിട്ടാണ് മാറുന്നെങ്കിൽ കസ്റ്റമറുടെ അടുത്ത് തെളിച്ച് പറയാൻ പറ്റും ഞങ്ങൾക്ക് ഇന്ന കാരണങ്ങളുണ്ട്, ബാറ്ററി മാറിയാലും ചാർജ് ഇത്രയൊക്കെ നിൽക്കൂ, ഇല്ലെങ്കിൽ വേറെ കുഴപ്പമൊന്നുമില്ല കിടന്നോളും. നമ്മൾ പറയുമ്പോൾ നമ്മളൊരു ബാറ്ററി മാറി അത് ഇത്ര, അവർ നമ്മൾ ബാറ്ററി മാറി കൊടുത്തു കഴിഞ്ഞാൽ അവർ ആദ്യം നമ്മുടെ അടുത്ത് ചോദിക്കുന്നത് ഇത് എത്ര മണിക്കൂർ ചാർജർ ഇടണം എന്ന് ചോദിക്കും. അപ്പോൾ അങ്ങനെ ചോദിക്കുമ്പോൾ നമ്മൾ ഏകദേശം ഒരു ഉദ്ദേശമായിരിക്കും പറയുന്നത്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോയിൻ്റ് പോലെ നിങ്ങൾ 1 മിനിറ്റിൽ എത്ര പെർസെൻറ്റേജ് ചാർജ് കയറുന്നു എന്നുള്ളത് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ അവരുടെ അടുത്ത് കറക്റ്റ് പറയാം. അപ്പോൾ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യും 1 മിനിറ്റിൽ എത്ര പെർസെൻറ്റേജ് കയറുന്നുണ്ട്, സോറി 1 മിനിറ്റിൽ 1% കയറുന്നെങ്കിൽ ആ 1 മണിക്കൂർ കുത്തിയിട്ടാൽ മതി എന്ന് പറയും. അപ്പോൾ അങ്ങനെ പറഞ്ഞ് വിടാൻ പറ്റും. അപ്പോൾ നമ്മളൊരു ക്ലാരിഫിക്കേഷനോടുകൂടി കസ്റ്റമറിനെ വിട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്നും ഒരു പ്ലസ്സേ ഉണ്ടാവും. സോ അത് ശ്രദ്ധിക്കുക.
അപ്പോൾ ഇവിടെ ഞാൻ ഓൾറെഡി ആ ഒരു ഗം സ്റ്റിക്കർ കാണിച്ചായിരുന്നു, എനിക്ക് അതിൻ്റെ അകത്ത് വലിയ താല്പര്യമില്ല, ഒന്നും കൂടി ഒന്ന് ഇളക്കി കാണിച്ചായിരുന്നു എൻ്റെ ഗം നിങ്ങൾക്ക്. ഇപ്പോൾ ഇവിടെ ഡബിൾ സൈഡ് സ്റ്റിക്കർ വെച്ചു, പക്ഷേ പോരാ, അതുകൊണ്ട് ഞാൻ ആ മുകളിലത്തെ എഡ്ജിലും താഴത്തെ ഒരു എഡ്ജിലും കൂടി ഇച്ചിരി അധികം വയ്ക്കുന്നുണ്ട്. ഓരോരോ പീസ് വെച്ചിട്ട് ഞാൻ ഒട്ടിക്കാൻ പോവാണ്. അതുപോലെ തന്നെ ഞാൻ ഈ ഡബിൾ സൈഡ് ടേപ്പ് വയ്ക്കുന്നതിൻ്റെ ഒരു കാരണം പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് പാനലിൽ നിന്നും ബാറ്ററി ഒരു ഇച്ചിരി മുകളിലോട്ട് നിൽക്കണം, പാനലുമായിട്ട് ടച്ച് ആവാതെ നിൽക്കണം, അതിനുവേണ്ടിയാണ് ഞാൻ ഡബിൾ സൈഡ് സ്റ്റിക്കർ യൂസ് ചെയ്യുന്നത്. മറ്റുള്ള സ്റ്റിക്കറുകളൊക്കെ, അതായത് ഗം സ്റ്റിക്കറൊക്കെ ഇപ്പോൾ വരുന്നതൊക്കെ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അത്ര ഒരു ഇത് പോരാ, അതുകൊണ്ടാണ് എൻ്റെ ഒരു എന്താ പറയുക, എനിക്ക് അത്ര ഒരു സാറ്റിഫൈഡ് അല്ല ഞാൻ, അതുകൊണ്ടാണ് ഞാൻ ഡബിൾ സൈഡ് ടേപ്പ് തന്നെ വയ്ക്കുന്നത്. അപ്പോൾ ഇതാകുമ്പം ഫ്രെയിമിൽ നിന്നും ബാറ്ററി ചെറുതായിട്ട്, അതായത് ഡിസ്റ്റൻസ് ഉണ്ടാവും, ഒരു ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടാവും, ഫ്രെയിമിൽ ഡയറക്റ്റ് ബാറ്ററി ഇരിക്കത്തില്ല. ഓക്കെ, അപ്പം ഡബിൾ സൈഡ് ടേപ്പ് എല്ലാം നമ്മൾ ഒട്ടിച്ച് കഴിഞ്ഞു, അടുത്ത് ബാറ്ററി വയ്ക്കുകയാണ്. ബാറ്ററി വെച്ചിട്ട് ബാറ്ററിയുടെ സ്ട്രിപ്പ് ഞാനിവിടെ പിടിച്ചിടുന്നുണ്ട്. ഐഫോൺ ഇളക്കാൻ നേരത്ത് ഒരുപാട് പേര് പറയുന്ന ഒരു കാരണമാണ് ഡിസ്പ്ലേയുടെ സ്ട്രിപ്പ് എല്ലാം കൊടുത്തതിന് ശേഷം ബാറ്ററിയുടെ സ്ട്രിപ്പ് ഇട്ടാൽ മതിയെന്ന്. പക്ഷേ ഞാൻ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് എനിക്കിതുവരെ ഒരു ഇഷ്യൂ വന്നിട്ടില്ല. സോ നിങ്ങൾക്ക് അങ്ങനെ ഒരു മൈൻഡ് സെറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡിസ്പ്ലേയുടെ സ്ട്രിപ്പ് കൊടുത്തതിന് ശേഷം മാത്രം ബാറ്ററിയുടെ സ്ട്രിപ്പ് ഇടുക. ഞാനിവിടെ ബാറ്ററിയുടെ സ്ട്രിപ്പ് ഇട്ടിട്ടാണ് ഡിസ്പ്ലേ സ്ട്രിപ്പ് കൊടുക്കാൻ പോകുന്നത്. അത് ഞാൻ പ്രത്യേകം പറഞ്ഞേക്കാം, എനിക്കിതുവരെ വേറെ ഇഷ്യൂസ് ഒന്നും വന്നിട്ടില്ല. ചിലരൊക്കെ പറയുന്നുണ്ട് ലൈറ്റ് ഐ സിയൊക്കെ പോകാനുള്ള ചാൻസസ് ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷേ എനിക്കങ്ങനെ സംഭവിച്ചിട്ടില്ല. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം തന്നെയാണ് എന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് ഇങ്ങനെ ഒരു മനസ്സിലൊരു ഇതുണ്ടെന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും ഇഷ്യൂ വരുമോ എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ബാറ്ററി സ്ട്രിപ്പ് കൊടുക്കരുത്, ഡിസ്പ്ലേ സ്ട്രിപ്പ് ഇട്ടതിന് ശേഷം ബാറ്ററി സ്ട്രിപ്പ് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ സ്ട്രിപ്പ് കൊടുത്ത് കഴിഞ്ഞു, അടുത്ത് ഡിസ്പ്ലേ സെറ്റ് ചെയ്യാൻ പോവുകയാണ്. ഈ സ്ട്രിപ്പുകൾ കൊടുക്കാൻ നേരത്ത് കറക്റ്റായിട്ട് കൊടുക്കുക. ചിലരെന്ന് പറഞ്ഞാൽ മുകളിൽ ഇങ്ങനെ വെച്ചിട്ട് പ്രസ് ചെയ്യും, പക്ഷേ അത് കറക്റ്റ് ലോക്കായിട്ടുണ്ടോ എന്ന് ശ്രദ്ധിക്കത്തില്ല, അങ്ങനെ സെറ്റ് ചെയ്ത് പോവും. നമ്മൾ മാക്സിമം ലോക്കായിട്ടുണ്ടോ എന്നൊന്ന് കൺഫേം ചെയ്യുക. അതേപോലെ ഒരു സ്ട്രിപ്പ് ഇടാൻ നേരത്ത് അതിൻ്റെ മുകളിൽ, ആ കണക്ടറിൻ്റെ മുകളിൽ ഒരു സ്റ്റീൽ പ്ലേറ്റ് എന്തെങ്കിലും വെച്ച് നമുക്കത് കവർ ചെയ്തുണ്ടാവും, അതായത് ടൈറ്റ് ചെയ്ത് നിർത്താനുള്ള എന്തെങ്കിലും ഒരു പ്ലേറ്റ് ഉണ്ടാവും. അതില്ലാത്ത സ്ഥലത്ത് നമ്മൾ സ്ട്രിപ്പ് ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് തിരിച്ച് ഇളകി വരും, അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ അവിടെ നമ്മൾ തിരിച്ചെല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ, ഇപ്പോൾ ഇവിടെയും സ്ട്രിപ്പ് ഇല്ല, ഞാനത് കറക്റ്റ് അതുകൊണ്ട് എത്ര നേരം വളച്ച് വെച്ചത് എന്ന് പറഞ്ഞാൽ ഇളകി പോവാതിരിക്കാനായിട്ട്. ആ പ്ലേറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് പേടിക്കണ്ട, അത് കറക്റ്റായിട്ട് തന്നെ സ്ക്രൂ ചെയ്ത് കഴിഞ്ഞാൽ ടൈറ്റായി നിന്നോളും. പക്ഷേ ഇവിടെ തറയിലങ്ങണം വീഴുവാണെങ്കിൽ ബാറ്ററി സ്ട്രിപ്പ് തെറിച്ച് പോകാനുള്ള ചാൻസസ് ഉണ്ട്. ചിലർ സ്റ്റിക്കറൊക്കെ ചെയ്ത് വിടും, പക്ഷേ ഞാനിവിടെ ആ ക്ലിപ്പ്, ആ ഒരു സ്ട്രിപ്പ് ഇങ്ങനെ മടക്കി വെച്ചിട്ട് ഡയറക്റ്റ് വെച്ചിരിക്കുകയാണ്, വെച്ച് ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അടുത്ത് ഞാൻ ഡിസ്പ്ലേയുടെ സ്ട്രിപ്പ് കൊടുക്കുകയാണ്. പക്ഷേ ഏത് ചെയ്താലും, നമ്മൾ പറഞ്ഞ പോലെ ഏത് വർക്ക് ചെയ്താലും നമ്മളതിൻ്റെ ഒരു എന്തെങ്കിലും സംഭവിക്കാനുണ്ട്, അതായത് ഇപ്പോൾ ഒരു കാര്യം ചെയ്യുമ്പോൾ അത് പിന്നീട് എന്തെങ്കിലും സംഭവിക്കുമോ അതിൽ എന്നുള്ളത് ചിന്തിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ സൊല്യൂഷൻ കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ അവിടെ ഞാൻ ഡിസ്പ്ലേയുടെ സ്ട്രിപ്പ് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ സ്ട്രിപ്പെല്ലാം കൊടുത്തു കഴിഞ്ഞു, ഇനി ഡിസ്പ്ലേ സെറ്റ് ചെയ്യാൻ നേരത്ത് ഈ ഡിസ്പ്ലേയുടെ മുകളിൽ ഒരു ലോക്ക് ഉണ്ടാവും, അതുകൊണ്ട് ഉണ്ടാവും, ഒരു നീണ്ടിരിക്കുന്നുണ്ട്, അത് മുകളിലാണ് കയറ്റേണ്ടത്. അപ്പം നമ്മൾ കറക്റ്റ് വെച്ചിട്ട് മുകളിലോട്ട് തള്ളി കഴിഞ്ഞാൽ, ഡിസ്പ്ലേ കറക്റ്റ് വെച്ചിട്ട് മുകളിലോട്ട് തള്ളി കഴിഞ്ഞാൽ ആ ലോക്ക് വീഴും, അത് കഴിഞ്ഞ് കറക്റ്റായിട്ട് ഇങ്ങനെ പിടിച്ചിട്ടാൽ മതി. ഈ ഫോണിനെ സംബന്ധിച്ചിടത്തോളം വലിയ എന്താ പറയുക പാടൊന്നും എനിക്ക് വന്നിട്ടില്ല ഡിസ്പ്ലേ സെറ്റ് ചെയ്യാൻ. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ സ്മൂത്താണ്, നല്ല എന്താ പറയുക ലൂസായിട്ടിരിക്കുകയാണ്. അപ്പം ഡയറക്റ്റ് തന്നെ വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇങ്ങനെ ഇരുന്നതുണ്ടോ, ചിലതൊക്കെ നമ്മൾ ലോക്ക് പിടിച്ചിടേണ്ടി വരും. ഇവിടെ ആ ഒരു വിഷയമേ എനിക്ക് വന്നിട്ടില്ല. സോ ഞാനടുത്ത് സ്ക്രൂ ഇടാൻ പോവാണ്. സ്ക്രൂ ഇടുമ്പോൾ ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ത്രെഡ് പോവാതെ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഫുള്ള് സെറ്റ് ചെയ്ത് കഴിഞ്ഞു, ഇനി നമ്മൾ ഫോണൊന്ന് ഓൺ ചെയ്ത് നോക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തിട്ട് കസ്റ്റമറെ കൊടുക്കാം. കസ്റ്റമർ മാത്രമല്ല, നമ്മളൊരു ബ്രോയും കൂടിയാണ്.
കാരണം നമ്മൾ എന്താ പറയുക, ദൂരെ ഇരുന്ന് നമ്മുടെ അടുത്ത് കോഴ്സിന് വന്നിരിക്കുന്ന ഒരു ബ്രോയാണ്. അപ്പോൾ ഓണായി വരുന്നുണ്ട്. അതുപോലെ ഞാൻ വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ പോലെ തന്നെ ഐഫോൺ വാങ്ങിക്കണം എന്ന് ആഗ്രഹമുള്ളവർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയാണ് പറയുന്നത്, ഒരിക്കലും സെക്കൻഡ് ഹാൻഡ് പോയി വാങ്ങിക്കാൻ നിൽക്കരുത്. സെക്കൻഡ് ഹാൻഡ് വാങ്ങിക്കുന്നെങ്കിൽ വാറണ്ടിയോടുകൂടി കിട്ടുന്നെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വാങ്ങിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ഫ്രഷ് തന്നെ വാങ്ങിക്കാൻ നോക്കുക. ഇപ്പോൾ എന്താ പറയുക, കുറേ മാസങ്ങൾ വർഷങ്ങളായിട്ട് വെയിറ്റ് ചെയ്ത് ഒരു ഐഫോൺ പോയി സെക്കൻഡ് ഹാൻഡ് വാങ്ങിക്കുന്നേക്കാളും ഇച്ചിരിയും കൂടി വെയിറ്റ് ചെയ്ത് കാശ് ചേർത്തിട്ട് പുതിയത് വാങ്ങിക്കുക, അതായിരിക്കും സേഫ്. ആൻഡ്രോയിഡ് ഫോൺ നമ്മൾ എത്ര പിരുന്ന ഫോൺ വാങ്ങിച്ചാലും നമുക്ക് എന്താ പറയുക, യൂസ് ചെയ്ത് ഒരുവിധം കളയാം. പക്ഷേ ഐഫോണിനെ സംബന്ധിച്ചിടത്തോളം പിന്നെ മെനക്കേടാണ് വെച്ചാൽ മതി. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല. ബൈ ബൈ.